സാർ അപ്പം എന്താണ് ഞരമ്പ്? ഞരമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത് രണ്ടു തരം ഞരമ്പുകളാണ് ഉള്ളത്. ഒന്ന് ബസ്സിലെ ഞരമ്പ്, രണ്ടാമതുള്ളത് ട്രെയിനിലെ ഞരമ്പ്. ഇങ്ങനെ രണ്ടു തരം ഞരമ്പുകളാണ് പൊതുവെ കണ്ടുവരുന്നത്. അതെ. ഈ സ്ത്രീകൾ ഈ ഞരമ്പിനെ എങ്ങനെ തിരിച്ചറിയാം എന്നാണ് സാർ പറയുന്നത്? വീട് എവിടെയാണ്? എന്റെ വീട് കോട്ടയം. കോട്ടയത്ത് വീട്ടില് എത്ര മണിയാവുമ്പോ കിടന്നുറങ്ങും? ഒരു 9 മണിയാവുമ്പോ കിടന്നുറങ്ങും. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? മമ്മി പപ്പ. ഇത്തരം ചോദ്യങ്ങൾ ശ്വാസം വിടാതെ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ഉറപ്പായിട്ടും ഞരമ്പാണ്. അങ്ങനെയുണ്ട് സാർ അപ്പം എന്താണ് ഞരമ്പ്? ഞരമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത് രണ്ടു തരം ഞരമ്പുകളാണ് ഉള്ളത്. ഒന്ന് ബസ്സിലെ ഞരമ്പ്, രണ്ടാമതുള്ളത് ട്രെയിനിലെ ഞരമ്പ്. ഇങ്ങനെ രണ്ടു തരം ഞരമ്പുകളാണ് പൊതുവെ കണ്ടുവരുന്നത്. ഈ സ്ത്രീകൾ ഈ ഞരമ്പിനെ എങ്ങനെ